ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലത്തെ നോമ്പറിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് ഇറക്കാൻ തലേ ദിവസം പെരത്തി വെച്ച കുറച്ച് പത്തിരി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതും കറി തലേ ദിവസത്തുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ചൂടാക്കി എടുക്കാമെന്ന് കരുതിയാണ്ട് കടി കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ നമ്മൾ ചെറിയൊരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ കേട്ടോ, ഒന്ന് ജ്യൂസായിട്ട് ഉണ്ടാക്കണില്ല. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ എടുക്കുന്നത് കുറച്ച് രാഗിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അത് ഒരു പൊടി രാഗി എടുത്തിട്ട് നല്ലോണം കേക്ക് എന്നാക്കിങ്ങാണ്ട് നമ്മൾ മിക്സിൻ്റെ ആ ചെറിയ ജാറിലിട്ടുകൊണ്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ചായ അരിപ്പിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് എന്താ പറയുക, അതിൻ്റെ ആ ഉമിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിങ്ങാണ്ട് നല്ലോണം ഒന്ന് അരിച്ചെടുക്കുകയാണ്. നമുക്ക് അതിൻ്റെ ആ പാല് മാത്രം മതിയല്ലോ. പിന്നെ പൊടി ഇവിടെ ഉണ്ട് കേട്ടോ. പൊടി കൊണ്ട് ഉണ്ടാക്കിയാൽ ഇത്ര തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഇതേപോലെ അരച്ചുണ്ടാക്കുന്നതാണ് വേറെ തന്നെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ അരച്ചിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പാല് പൊടി ഇടുമ്പോൾ അത് വേറൊരു എന്താ പറയുക ടേസ്റ്റിലാണ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇതിൻ്റെ പാലൊക്കെ നല്ലോണം അരിച്ച് റെഡിയാക്കി എടുത്തിരിക്കുന്നു. ഒമ്മി ഇതൊക്കെ വേറെ ഇട്ടിരിക്കണം കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയാണ്ട് ഇതൊക്കെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം. കുറച്ച് നെയ്യാണ് വാർന്നു കൊടുത്തുകൊണ്ട് പിന്നെ കുറച്ച് സേമിയ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊരു എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ തരിക്കഞ്ഞി അല്ലാതെ തന്നെ മക്കൾക്കും ആർക്കും വലിയൊരു ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും സേമിയ പിന്നെ അതേപോലെ തന്നെ റവയൊക്കെ നമ്മൾ നോമ്പിന് കൊടുക്കുന്നത് തന്നെ ഉണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും തരിക്കഞ്ഞി ഉണ്ടാക്കലുള്ളൂ കേട്ടോ. അപ്പോൾ എന്നാൽ സേമിയൊക്കെ വെച്ചിങ്ങാണ്ട് നല്ലൊരു ഡ്രിങ്ക് അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മൾ നെയ്യിൽ നല്ലോണം സേമിയ ഇതുപോലെ വറുത്തെടുക്കണം കേട്ടോ. കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. ഇനിയിപ്പോൾ വറുക്കണം നിർബന്ധമൊന്നുമില്ല. നെയ്യിലൊന്ന് വറുത്തെടുക്കുമ്പോൾ ആ ഒരു വറുത്ത് വേറൊരു ടേസ്റ്റിൽ കിട്ടുമല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ വറുക്കാതെ നമുക്ക് വേവിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സേമിയൊക്കെ ഒന്ന് ഒന്ന് ചുവന്ന കളറായി വന്ന പാടെ നമ്മൾ ഇതിക്ക് നമ്മൾ ആ രാഗിൻ്റെ ആ ഒരു പാലുണ്ടല്ലോ നമ്മളിവിടെ അരിച്ചെടുത്ത് വെച്ചത് അതങ്ങോട്ട് പാർന്നു കൊടുത്തിക്കണ്. അപ്പോൾ നമ്മൾ അത് നല്ലോണം ഈ ഒരു രാഗിയും അതുപോലെ തന്നെ സേമിയനും നല്ലോണം ഒന്ന് തിളപ്പിച്ചിങ്ങാണ്ട് വേവിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ അതിലേക്ക് മധുരത്തിന് പാകത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ രാഗിയും അതുപോലെ തന്നെ സേമിയൊക്കെ ഇവിടെ നല്ലോണം വെന്ത് കുറുകി വന്നിക്കണ്. ഇനി നമുക്ക് വെന്ത് സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇത് ഓഫാക്കി കൊടുക്കാം കേട്ടോ തീയൊക്കെ. ഇനി നമുക്ക് നല്ലോണം തണുത്ത് കിട്ടണം. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തേക്കൊക്കെ മാറ്റി കൊടുത്തിക്കണ്. അപ്പോൾ നമ്മൾ ഇത് നല്ലോണം തണുത്ത പാട് ഇതിക്ക് കുറച്ച് പാലാണ് കേട്ടോ പാർന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ഗ്ലാസ് പാലാണ് കേട്ടോ എടുത്തിക്കുന്നത്. അത്യാവശ്യം വലിയൊരു ഗ്ലാസ്സിന് ഗ്ലാസ് പാലെടുത്തിക്കണ്. നല്ല തണുത്ത പാൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഇതിക്ക് പാർന്ന് കൊടുത്തിക്കണ്. പിന്നെ നമ്മൾ ഇതിക്ക് പിസ്തൻ്റെ എസെൻസ് ഉണ്ടല്ലോ, അപ്പോൾ സ്ട്രോബെറിൻ്റെ എസെൻസ് ആണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഒരു കളറിലുള്ളതാണ് കേട്ടോ, പിങ്ക് കളറിലാണ് എടുത്തിരിക്കുന്നത്. ഏത് കളറിലായാലും കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു കളർഫുള്ളായിട്ട് കിട്ടാനും പിന്നെ അതിൻ്റെ ഒരു എന്താ പറയുക ഫ്ലേവർ ഉണ്ടല്ലോ അതും കൂടി കിട്ടും. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കൂടി ഇതിക്ക് വെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങി അതുപോലെ തന്നെ ചെറിയൊരു ആപ്പിളിൻ്റെ കഷ്ണം പിന്നെ കുറച്ച് മുന്തിരി ഉണ്ടല്ലോ പച്ചമുന്തിരി അതുമാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഒരു ഗ്ലാസ് തന്നെ കുടിച്ചുമ്പോൾ അത്യാവശ്യം നല്ലോണം ഉണ്ടാവും. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് ഇതൊക്കെ വെട്ടിയിട്ടതാവുകൊണ്ട് ഇങ്ങനെ കുടിച്ചുമ്പോൾ ചെറുതായിട്ട് ആ സേമിയനും ഇതൊക്കെ കടിച്ചുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഇനി മിൽക്ക് മെയ്ഡൊക്കെ മധുരത്തിനനുസരിച്ച് പാർന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ കസ്കസ് ഉണ്ടല്ലോ അത് വെള്ളത്തിലിട്ടിട്ട് അതൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഉള്ളു ഇനിയിപ്പോൾ നോമ്പ് തുറക്കാൻ, അതുകൊണ്ട് തന്നെ ഫ്രീസറിലാണ് കേട്ടോ വെച്ചിടുന്നത്. ഇത് നല്ലോണം തണുത്തിട്ട് കുടിച്ചുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനിയിപ്പോൾ താഴെ വെച്ചാൽ ചിലപ്പോൾ അത്ര തന്നെ തണുത്തോളണം ഉണ്ടാവില്ല. അപ്പോൾ ഫ്രീസറിലാകുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് വേഗം തണുത്ത് കിട്ടിക്കോളും എന്ന് വിചാരിച്ച് ഫ്രീസറിൽ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്തായാലും സമൂസക്ക് വേണ്ടിയുള്ള കുറച്ച് ഫില്ലിങ്ങും കൂടി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പാർന്ന് കൊടുത്താണ്ട് പിന്നെ കുറച്ച് എന്താ പറയുക ചെറിയൊരു കഷ്ണം ഇഞ്ചി പിന്നെ 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അതും കൂടെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് കടിക്ക് പിന്നെ വല്ലാതെ അങ്ങോട്ട് മല്ലിക്കട്ടുണ്ടല്ലോ, പത്തിരി തലേ ദിവസം പരത്തി വെച്ചിട്ടുണ്ട്, അത് ചുട്ടെടുക്കാനേ ഉള്ളൂ. പിന്നെ കറിയും തന്നെ തലേ ദിവസം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ അതാണല്ലോ കാര്യമായിട്ടുള്ള പണി കടി ഉണ്ടാക്കല്. അപ്പോൾ ഇന്നിപ്പോൾ ആ ഒരു പണി ലാഭമായിട്ട് കിട്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും എന്താ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്ന പാടാമ്പളത്തേക്ക് ഒരു 3 വലിയ ഉള്ളിയാണ് കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞത്. അതേപോലെ തന്നെ 2 ക്യാരറ്റ് അതും കൂടി എടുത്തുകൊണ്ട് ചെറുതായിട്ട് ഈ ഒരു കോലത്തിൽ അരിഞ്ഞുകൊണ്ട് ഒന്നാണ് വാട്ടിയെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഒരു 3/4 വേവ് ആയ പാട് ഇതിൽ കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ മുളക് പൊടി അധികം ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, പേരിന് മാത്രം ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ കാര്യമായിട്ട് ഞാൻ ഇട്ട് കൊടുക്കൽ ഇങ്ങനെയുള്ള സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ടീസ്പൂണും. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു പച്ചച്ചോയൊക്കെ ഒന്ന് പോകണം നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കാം. പിന്നെ ഞാൻ പച്ചമുളക് ഇങ്ങനെയുള്ള ഏത് സ്നാക്ക് ഉണ്ടാക്കുകയാണെങ്കിലും ഇടലില്ല കേട്ടോ, കാര്യമായിട്ട് കുട്ടികളൊക്കെ അല്ലേ തിന്നാനുള്ളത്. അഥവാ ഒന്ന് കടിച്ചാൽ പച്ചമുളക് കടിച്ചാൽ പിന്നെ ആ ഒരു ഇത് കിട്ടൂലല്ലോ കുട്ടികൾക്ക്. അപ്പം ഞാൻ എല്ലാത്തിലും അധികം കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കാൽ. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മുടെ അടുത്ത് മല്ലിയില ഉണ്ടായിരുന്നില്ല കേട്ടോ, അപ്പോൾ ഒരു തണ്ട് കരിവേപ്പിൻ്റെ ഒന്ന് പിച്ചിട്ട് ഇട്ട് കൊടുത്തിന്. പിന്നെ കുറച്ച് ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് മഞ്ഞളും ഉപ്പും കൂടി ഇട്ട് കുക്കറിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 കിഴങ്ങ്, അത്യാവശ്യം വലിയ 2 കിഴങ്ങ് എടുത്തുകൊണ്ട് അതൊന്ന് ഉപ്പിട്ട് പൊയിങ്ങാണ്ട് ഉടച്ചെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ കിഴങ്ങ് ഇതേപോലെ ഉടച്ചെടുക്കണം എന്നില്ല, ചെറുതായിട്ട് നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ പോലെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ആയാലും മതി. അപ്പോൾ ഞാൻ എന്തായാലും നല്ലോണം ഒന്ന് ഉടച്ചിട്ട് അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് ഇട്ടതുകൊണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു എന്താ പറയുക വെജിറ്റബിൾ സമൂസകളെന്നുള്ള നിലക്ക് നമുക്ക് ഇങ്ങനെ തന്നെ ഉപയോഗിച്ചേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മസാലക്ക് അല്ല ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കൽ സമൂസക്ക്. ഇറച്ചിയോ ബീഫൊക്കെ അല്ല ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഫില്ലിങ്ങൊക്കെ ഇവിടെ നല്ലോണം ഉഷാറായിട്ട് കിട്ടിയിരിക്കണേ. ഇനി തണുത്ത് വന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. സമൂസ ഒന്നും ഇപ്പോൾ ചുറ്റാൻ അറിയാത്തവരൊന്നും ഇപ്പോൾ ആരും ഉണ്ടാവില്ല അല്ലേ. പിന്നെ നമ്മൾ കുറച്ചധികം ഫില്ലിങ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇന്ന് മാത്രം ഇതൊക്കെ കൂടി ഉണ്ടാക്കിയെടുക്കാനൊന്നല്ല, ബാക്കിയുള്ളത് നമ്മൾ ഫ്രീസറിലോ ഫ്രിഡ്ജിലൊക്കെ എടുത്തുകൊണ്ട് നല്ലൊരു പാത്രത്തിൽ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് ഇനി ബാക്കിയുള്ളത് എടുക്കുകയും ചെയ്യാം. കണ്ടോ പനിയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നൊക്കെ ഉള്ളത് മാത്രം ചുറ്റിയിട്ട് ബാക്കിയുള്ളത് ഇതേപോലെ നല്ലൊരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇനി 2-3 ദിവസത്തിന് ഇതന്നെ മതിയാവുമല്ലോ. എപ്പോഴും കുറേശ്ശെ മാത്രം എടുത്തുകൊണ്ട് നമ്മളിങ്ങനെ വാട്ടിയും പിടിച്ചും നിൽക്കണ്ടല്ലോ. ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയാൽ നമുക്ക് ഈ ഒരു നോമ്പിന് കുറച്ചൊക്കെ ഒരു പണി ലാഭത്തിന് നല്ലതാണല്ലോ. അങ്ങനെ നമ്മളെ സമൂസയൊക്കെ വെക്കണം. കുറേ ദിവസമായിക്കുണ്ടോ സമൂസ ഉണ്ടാക്കിയിട്ട്. ഇപ്പോൾ ഒരു 6 ദിവസമായിക്കണം സമൂസൻ്റെ ഷീറ്റൊക്കെ കൊടുന്ന് കഴിഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സമൂസ ഉണ്ടാക്കിയിട്ട് അത്യാവശ്യം ഇപ്പോൾ ഒരു 6 ദിവസമൊക്കെ അയക്കും. അതുകൊണ്ട് ഇന്ന് ഞാനൊരു 10-15 ചിറ്റി എടുത്തേക്കണം കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ തിന്നും. പിന്നെ പിറ്റേന്ന് പിന്നെ ഇപ്പോൾ ഇത് കുട്ടിക്കൊക്കെ നോമ്പില്ലാത്തപ്പോൾ രാവിലെ ചായക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതിനൊക്കെ കണ്ട് കുറച്ചധികം ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. അങ്ങനെ എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് പാനിലൊരു നുള്ള എണ്ണയൊക്കെ വെച്ചാണ്ട് അതൊന്ന് പൊരിച്ച് കോരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാനിലാവുമ്പോൾ പിന്നെ നമുക്ക് 2-3 ഒന്നിച്ചിട്ടുകൊണ്ട് എളുപ്പത്തിലൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ പുറത്തുള്ള ആ ഒരു ഷീറ്റ് മാത്രം വെന്ത് കിട്ടാനുള്ളല്ലോ. ഉള്ളിലുള്ള നമ്മളെല്ലാ ഫില്ലിങ്സും വെന്തിട്ടാണല്ലോ നമ്മളിത് എന്താ പറയുന്നത് ചുറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ പുറം ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ പാട് പിന്നെ ഫിദുവിന് ചെറിയൊരു പനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും തിന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴൊക്കെ കുറച്ച് കഞ്ഞി മാത്രം കുടിച്ചിട്ടുള്ളൂ. മറ്റേത് എന്തെങ്കിലുമൊക്കെ തിന്ന് നടക്കുന്നതാണ്. ഇന്നിപ്പോൾ പനിച്ചതുകൊണ്ട് തന്നെ ഒന്നും തിന്നാൻ വേണ്ട. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഞ്ഞിയൊക്കെ ചൂടാക്കിയിട്ട് അതൊന്ന് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചായയും കടിയൊക്കെ റെഡിയായ പാട് പിന്നെ ഓനൊക്കെ ഒന്ന് സോപ്പിട്ടുകൊണ്ട് നോമ്പ് തുറക്കുമ്പോഴത്തേന് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് വെള്ളയിലാക്കട്ടെ എന്ന് കരുതിയിട്ട് കുറച്ച് കഞ്ഞി മീനൊക്കെ എടുത്തുകൊണ്ട് അതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബാങ്ക് കൊടുക്കണതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ നമ്മൾ എല്ലാതും ഒന്ന് റെഡിയാക്കി എടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ സമൂസയും പിന്നെ ഇതാ നമ്മളെ മാപ്പിളക്കാക്ക വന്നപ്പോൾ കുറച്ച് കൊക്കവാടിയും കൂടി കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് ഇവിടെ പെരയിൽ ഉണ്ടാക്കലില്ല. ഉണ്ടാക്കിയാലും ഇതേപോലെ 30 റുപ്യക്ക് 20 റുപ്യക്കൊക്കെ എന്നൊരു പ്ലേറ്റ് വാങ്ങി വരും. അപ്പോൾ എന്തായാലും പിന്നെ കുറച്ച് വത്തക്കയും പിന്നെ ഞാൻ ഇതൊക്കെ ഉള്ള ഈ ഒരു ഡ്രിങ്കിൽ തന്നെ അത്യാവശ്യം ഫ്രൂട്ട്സ് ഇട്ടതുകൊണ്ട് ഞാൻ അധികം ഫ്രൂട്ട്സ് ഒന്നും വെട്ടി വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഇതിലെടുത്തിൻ്റെ ബാക്കിയുള്ള ഫ്രൂട്ട്സ് മാത്രം ആപ്പിളും അതിൻ്റെ ബാക്കിയുള്ള ഒരു മാങ്ങൻ്റെ കഷ്ണം പിന്നെ കുറച്ച് മുന്തിരിയും മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഡ്രിങ്കിൽ തന്നെ അത്യാവശ്യം ഫ്രൂട്ട്സ് നമ്മൾ ഇട്ടിക്കണമല്ലോ. അതുതന്നെ ഒരു ഗ്ലാസ് കുടിച്ചുമ്പോഴത്തേന് തന്നെ അത്യാവശ്യം നല്ലോണം വെള്ളമൊക്കെ നിറയും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ അന്നത്തെ വിഭവങ്ങൾ നോമ്പ് തുറക്കാനുള്ള. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളിയാണ്. അതേപോലെ തന്നെ ഹെൽത്തിയാണ് കേട്ടോ. നമ്മൾ രാഗി കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നതാവുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ നല്ലോണം കുടിച്ചാൻ പറ്റിയ ഒരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി നല്ല ഉഷാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ് നോമ്പ് തുറക്കാണ്ടായിന്. അങ്ങനെ നമ്മൾ ബാങ്കൊക്കെ പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാം റെഡിയാക്കി വെച്ച്
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.